മാസ്റ്റർ മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന അധ്യാപകൻ ഈ വർഷത്തെ മികച്ച അധ്യാപകനുള്ള സംസ്ഥാന സർക്കാർ അവാർഡ് എനിക്ക് ലഭിക്കുകയുണ്ടായി ഈ പശ്ചാത്തലത്തിൽ ഈ സ്കൂളിൽ നടന്ന മികവുകളെ മറ്റ് അധ്യാപകർക്ക് പരിചയപ്പെടുത്തുന്നതിനു വേണ്ടി ഒരു വീഡിയോ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഗ്രൂപ്പ് അഡ്മിൻ എന്നെ വിളിച്ചിരുന്നു ആ ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഏതായിരുന്നാലും സംസ്ഥാന അവാർഡ് ലഭിക്കുന്നതിൽ ഏതൊരു അധ്യാപകനെ പോലെ എനിക്കും വളരെയധികം സന്തോഷമുണ്ട് കാരണം സംസ്ഥാന സർക്കാരിന്റെ ഒരു അംഗീകാരം അത് വളരെ വിലപ്പെട്ടതാണ് പക്ഷേ ഒരു അവാർഡ് എന്ന ഒരു സ്വപ്നമൊന്നും തന്നെ ഒരിക്കലും എനിക്ക് ഉണ്ടായിട്ടില്ല എനിക്ക് വേണ്ടി എന്റെ സ്റ്റാഫ് അംഗങ്ങൾ നൽകിയ ഒരു പ്രപ്പോസലിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു അവാർഡ് ലഭിച്ചിട്ടുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ സ്ട്രെങ്ത് ആയി ഞാൻ മനസ്സിലാക്കുന്നത് ഈ പ്രൊഫഷനോട് അങ്ങേയറ്റത്തെ ഒരു സ്നേഹം എനിക്കുണ്ട് ഞാൻ ഒരു എയ്ഡഡ് സ്കൂളിൽ ആണ് വർക്ക് ചെയ്യുന്നത് ഞാൻ ജോലിയിൽ പ്രവേശിച്ച ഉടനെ തന്നെ എനിക്ക് സെയിൽ ടാക്സ് ഓഫീസിൽ പിഎസ്സി എഴുതി ജോലി കിട്ടിയിരുന്നു പക്ഷേ ഈ പ്രൊഫഷനോടുള്ള സ്നേഹം ഒന്നുകൊണ്ട് മാത്രം ഞാനത് ഉപേക്ഷിച്ച് ഈ ജോലിയിൽ അധ്യാപന ജോലി തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത് ഈ വിദ്യാലയത്തിൽ തുടക്കം മുതൽ തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ സ്റ്റാഫ് അംഗങ്ങളോട് യോജിച്ചുകൊണ്ട് കാഴ്ചവെക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ഹെഡ് മാസ്റ്റർ ആയതിന് ശേഷം ഞാൻ ഇനീഷ്യേറ്റീവ് എടുത്ത് ചെയ്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അഡ്മിൻ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ് ഈ സ്കൂളിൽ ഞാൻ പ്രധാനമായിട്ടും ഊന്നിയിട്ടുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി എപ്പോഴും പറയാറുള്ളത് പോലെ കുട്ടിയുടെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കഴിവ് വികസിപ്പിക്കുക എന്നുള്ളതാണ് കേവലം ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞ കാര്യങ്ങൾ പഠിപ്പിച്ച് അതിൽ ലഭിക്കുന്ന മാർക്കിനേക്കാൾ ഉപരിയായിട്ട് കുട്ടിയിൽ എന്തെല്ലാം കഴിവുണ്ടോ അത് മുഴുവൻ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ കാഴ്ചവെക്കുന്നത് അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ ഒരുപാട് പ്രഗത്ഭരെ സ്കൂളുകളിലേക്ക് കൊണ്ടുവരേണ്ടി വരും കുട്ടികളെ പരിചയപ്പെടുത്തേണ്ടി വരും കുട്ടികളുടെ എല്ലാ മേഖലയിലുമുള്ള കഴിവുകൾ പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട് വളർത്തുവാൻ വേണ്ടി ഒരുപാട് പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കേണ്ടി വരും ഇതെല്ലാം സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ ഈ വിദ്യാലയ നടത്തിപ്പിൽ ഞാൻ സ്വീകരിച്ച രണ്ടാമത്തെ ഒരു പോളിസി ഒരു പൊതുസ്ഥാപനം എന്ന നിലയ്ക്ക് സമൂഹത്തിന്റെ ഇടപെടലുകൾ വിദ്യാലയത്തിൽ തീർച്ചയായും ഉണ്ടാകണം എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ വിവിധ സംഘടനകൾ സന്നദ്ധ സംഘടനകൾ അതുപോലെ ഒരുപാട് സംരംഭങ്ങളുമായിട്ട് സഹകരിച്ചിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇക്കാലത്തിൽ ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട ക്ലാസ് പരിസരം ഒരു വളരെ ആകർഷകമാക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മനോഹരമായ ഒരു ഗാർഡൻ എല്ലാ കോമ്പൗണ്ടിൻ്റെ എല്ലാ ഭാഗത്തും ക്ലാസ്സുകളോട് ചേർന്ന് മനോഹരമായ പൂന്തോട്ടം നിർമ്മിക്കുവാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് അതുപോലെ ക്ലാസ് ചുമരുകളിൽ പ്രഗത്ഭരായ സാഹിത്യകാരന്മാരുടെ ശാസ്ത്രജ്ഞന്മാരുടെ ചരിത്രകാരന്മാരുടെ അങ്ങനെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളുടെ ചിത്രവും അവരെക്കുറിച്ചുള്ള വളരെ സംക്ഷിപ്തമായ ചരിത്രവും രേഖപ്പെടുത്തിയിട്ടുള്ള ചിത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് മത്സര പരിപാടികൾ വിജ്ഞാനപ്രദമായ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട് അതുപോലെ CCTV ക്യാമറ കുട്ടികളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് 36 CCTV ക്യാമറ ഈ സമയത്ത് സ്ഥാപിക്കുകയുണ്ടായി അതുപോലെ തണൽ മരങ്ങൾ കോമ്പൗണ്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് ക്ലാസ്സുകളോട് ചേർന്ന് തണൽ മരങ്ങളും കുട്ടികൾക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെ സ്ഥാപിക്കുകയും നട്ടുപിടിപ്പിച്ച് ചുറ്റും കെട്ടി കുട്ടികൾക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും അവിടെയെല്ലാം തന്നെ പുസ്തകങ്ങൾ വെക്കുവാനും കുട്ടികൾക്കെടുത്ത് വായിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് അതുപോലെ സാഹിത്യ രചനകൾ അത് കുട്ടികളിലുള്ള സാഹിത്യ അഭിരുചി മനസ്സിലാക്കിയിട്ട് അവരുടെ സാഹിത്യ രചനകൾ നിക്ഷേപിക്കാൻ വേണ്ടി കോമ്പൗണ്ടിലെ പല ഭാഗങ്ങളിലും സാഹിത്യ പെട്ടികൾ സ്ഥാപിച്ചിട്ടുണ്ട് കവിത കഥ ലേഖനങ്ങൾ അതെല്ലാം തന്നെ കുട്ടികൾക്ക്
എഴുതിയ ഉടനെ ബോക്സിൽ നിക്ഷേപിച്ചാൽ അതിന് ബന്ധപ്പെട്ട ടീച്ചേഴ്സ് അത് എടുക്കുകയും പരിശോധിക്കുകയും അവർക്ക് വേണ്ടി സാഹിത്യ ശില്പശാലകൾ നടത്തുകയും അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. അതേപോലെ ജി കെ കോർണർ എന്ന പേരിൽ, മാത്സ് കോർണർ എന്ന പേരിൽ, സയൻസ് കോർണർ എന്ന പേരിൽ കുട്ടികൾക്ക് ഈ പൊതുവിജ്ഞാനം, ശാസ്ത്രവിജ്ഞാനം, ചരിത്രവിജ്ഞാനം ഇങ്ങനെയെല്ലാം കുട്ടികൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വിവിധ സ്ഥലങ്ങളിൽ ശുദ്ധീകരിച്ച കുടിവെള്ളം വിതരണം ചെയ്യുവാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്കൂളിൽ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി SDC രൂപീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ നടക്കുകയുണ്ടായി. OSA വിദ്യാലയത്തിൽ ഉണ്ടായിരുന്നില്ല, OSA ഇക്കാലഘട്ടത്തിൽ രൂപീകരിക്കുകയുണ്ടായി. അതുപോലെ SSLC ബാച്ചുകൾ രൂപീകരിക്കുവാനും അവരെ മുഴുവനും സ്കൂളിൻ്റെ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരുവാനും കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പുസ്തകങ്ങൾ കുട്ടികളുടെ ഈ 3 വർഷത്തിനുള്ളിൽ 4 പുസ്തക സമാഹാരങ്ങൾ പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ കവിതാ സമാഹാരം, കുട്ടികളുടെ കഥാസമാഹാരം, അതുപോലെ 2 അധ്യാപകരുടെ കഥ കവിതാ സമാഹാരങ്ങൾ, അങ്ങനെ 4 പുസ്തകങ്ങൾ ഈ 3 വർഷത്തിനുള്ളിൽ നമ്മൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതേപോലെ യൂട്യൂബ് ചാനൽ എന്ന ഒരു ചാനൽ രൂപീകരിക്കുകയും എല്ലാ ആഴ്ചയിലും കുട്ടികളുടെ വാർത്തകൾ, അവലോകനങ്ങൾ, അഭിമുഖങ്ങൾ തുടങ്ങിയ പരിപാടികൾ, പഠനാർഹമായ ചർച്ചകൾ, ഇത്തരം പരിപാടികൾ സ്ഥിരമായി നടത്തി വരുന്നു. തുടക്കത്തിൽ ആഴ്ചയിൽ 1 എന്ന നിലക്കാണ് നടത്തിയിരുന്നെങ്കിൽ പിന്നീടത് വർദ്ധിക്കുകയുണ്ടായി. ആഴ്ചയിൽ 2-3 രൂപീകരിക്കുകയും എല്ലാ ആഴ്ചയിലും കുട്ടികളുടെ വാർത്തകൾ, അവലോകനങ്ങൾ, അഭിമുഖങ്ങൾ തുടങ്ങിയ പരിപാടികൾ, പഠനാർഹമായ ചർച്ചകൾ, ഇത്തരം പരിപാടികൾ സ്ഥിരമായി നടത്തി വരുന്നു. തുടക്കത്തിൽ ആഴ്ചയിൽ 1 എന്ന നിലക്കാണ് നടത്തിയിരുന്നെങ്കിൽ പിന്നീടത് വർദ്ധിക്കുകയുണ്ടായി. ആഴ്ചയിൽ 2-3 പരിപാടികൾ വെച്ച് നാം അതിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. സെൻറ്റ് ജോസഫ് ബീച്ച് എന്നാണ് ആ ചാനലിൻ്റെ പേര്. അതുപോലെ 74 ക്ലാസ്സുകളുണ്ട്, വലിയ സ്കൂളാണ്. 74 ക്ലാസ്സുകളിലും ക്ലാസ് ലൈബ്രറികൾ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒഴിവുള്ള സമയത്ത് കുട്ടികൾക്ക് ക്ലാസ് ലൈബ്രറിയിൽ നിന്ന് പുസ്തകങ്ങൾ എടുക്കുകയും വായിക്കുകയും ചെയ്യാം. അതുപോലെ മെയിൻ ലൈബ്രറിയിൽ നിന്ന് പുസ്തകങ്ങൾ ക്ലാസ് ലൈബ്രറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും അങ്ങനെ വായിച്ച് അത് തിരിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. LSS, USS, NMMS, അതുപോലെ NTSC, SSLC ഇവയ്ക്കെല്ലാം വളരെ പക്വമായിട്ടുള്ള, വളരെ പ്ലാൻഡ് ആയിട്ടുള്ള കോച്ചിങ് പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ LSS, USS, അതുപോലെ NMMS നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്നുണ്ട്. SSLC റിസൾട്ടിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് പരീക്ഷയ്ക്കിരുത്തി വിജയിപ്പിച്ച വിദ്യാലയം എന്ന നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ പ്ലാൻഡ് ആയിട്ടുള്ള കോച്ചിങ് ഇതെല്ലാത്തിനും നടത്തുന്നുണ്ട്. അതേപോലെ ധനസഹായം, കുട്ടികൾക്ക് ഒരുപാട് കഷ്ടപ്പെടുന്ന വിദ്യാർത്ഥികളുണ്ട്, അവരെ സഹായിക്കുന്നതിന് വേണ്ടി കാരുണ്യനിധി എന്ന ഒരു സംവിധാനം ആരംഭിക്കുകയും അതിൽ എല്ലാ ക്ലാസ്സുകളിലും ഒരു കാരുണ്യനിധി ബോക്സ് സ്ഥാപിക്കുകയും കുട്ടികൾ നൽകുന്ന സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ട് ഒരുപാട് കുട്ടികൾക്ക് ധനസഹായം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കൊറോണ കാലഘട്ടത്തിൽ ഗ്രൗണ്ട് ഒഴിഞ്ഞുകിടക്കുകയാണ്. അവിടെ പച്ചക്കറി കൃഷി ആരംഭിച്ചുകൊണ്ട് അതിൻ്റെ വരുമാനം ഈ കാരുണ്യനിധിയിലേക്ക് സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അക്കാദമിക് മോണിറ്ററിംഗ് സിസ്റ്റം, എല്ലാ ക്ലാസ്സുകളെയും, ഒരു വലിയ സ്കൂൾ എന്ന നിലയ്ക്ക് എല്ലാ ക്ലാസ്സുകളിലെയും അക്കാദമിക രംഗം കൃത്യമായി ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ടീച്ചേഴ്സിൻ്റെയും അതുപോലെ തന്നെ PTA പ്രതിനിധികളെയും ചേർത്തുകൊണ്ടുള്ള സമിതി ഉണ്ടാക്കിയിട്ട് അതിൽ വേണ്ടത്ര സഹായങ്ങൾ വേണ്ട സമയത്തെല്ലാം ഇടപെടുവാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റാഫ് കൾച്ചറൽ പ്രോഗ്രാംസ്, സ്റ്റാഫിൻ്റെ ഇടയിലുള്ള ഐക്യം കൂട്ടായ പ്രവർത്തനത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ അർത്ഥത്തിൽ ഇടയ്ക്കിടയ്ക്ക് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയും സ്റ്റാഫിൻ്റെ കലാപരിപാടികളും മറ്റും നടത്തിക്കൊണ്ട് സ്റ്റാഫിൻ്റെ ഇടയിൽ ഒരു വിനോദ പരിപാടിയും അതുപോലെ ഒരു ഐക്യത്തിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. സ്പെഷ്യൽ കോച്ചിങ് എന്നുള്ളത് ഇവിടെ പ്രധാനമായിട്ടും നടക്കുന്ന ഒരു സംഗതിയാണ്. മ്യൂസിക്, ഡാൻസ്, ഗിറ്റാർ, വയലിൻ, എറോബിക്സ്, യോഗ തുടങ്ങിയ ഒരുപാട് മേഖലകളിൽ കുട്ടികൾക്ക് സ്ഥിരമായിട്ട് കോച്ചിങ് കൊടുക്കുന്ന സ്പെഷ്യൽ കോച്ചിങ് സംവിധാനം ഇവിടെ ഉണ്ട്.
ഞങ്ങൾ ഊന്നുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സ്റ്റഡി ക്യാമ്പുകളും സ്റ്റഡി ട്രിപ്പുകളും. സ്റ്റഡി ക്യാമ്പുകൾ, നാച്ചുറൽ ക്യാമ്പുകൾ, അതുപോലെ തന്നെ ചരിത്ര ക്യാമ്പുകൾ, സയൻസ് ക്യാമ്പുകൾ, കോച്ചിങ് എന്നുള്ളത് ഇവിടെ പ്രധാനമായിട്ടും നടക്കുന്ന ഒരു സംഗതിയാണ്. മ്യൂസിക്, ഡാൻസ്, ഗിറ്റാർ, വയലിൻ, ആറോബിക്സ്, യോഗ തുടങ്ങിയ ഒരുപാട് മേഖലകളിൽ കുട്ടികൾക്ക് സ്ഥിരമായിട്ട് കോച്ചിങ് കൊടുക്കുന്ന സ്പെഷ്യൽ കോച്ചിങ് സംവിധാനം ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഊന്നുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സ്റ്റഡി ക്യാമ്പുകളും സ്റ്റഡി ട്രിപ്പുകളും. സ്റ്റഡി ക്യാമ്പുകൾ, നാച്ചുറൽ ക്യാമ്പുകൾ, അതുപോലെ തന്നെ ചരിത്ര ക്യാമ്പുകൾ, സയൻസ് ക്യാമ്പുകൾ, ലാംഗ്വേജ് ക്യാമ്പുകൾ ഒക്കെ തന്നെ സംഘടിപ്പിക്കാറുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പഠനയാത്രകൾ സംഘടിപ്പിക്കാറുണ്ട്. ഇത് സ്ഥിരമായി ഇവിടെ നടക്കുന്ന ഒന്നാണ്. അതുപോലെ ലാംഗ്വേജ് അസംബ്ലി ഓരോ ദിവസത്തിലും പ്രത്യേക ലാംഗ്വേജിന് അവസരം നൽകിക്കൊണ്ട് കുട്ടികളുടെ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ലാംഗ്വേജ് അസംബ്ലി. ഭാഷാ പത്രങ്ങൾ ഓരോ വർഷവും ചുരുങ്ങിയത് 4 പത്രങ്ങളെങ്കിലും പ്രസിദ്ധീകരിക്കുന്നു. മലയാളത്തിലും ഇംഗ്ലീഷിലും ഓരോ പത്രങ്ങൾ വീതം പ്രസിദ്ധീകരിക്കുന്നു. അതുപോലെ ബാല കർഷക അവാർഡ് ഈ നമ്മുടെ സ്കൂളിൽ ഈ 3 വർഷത്തിനുള്ളിൽ നടപ്പിലാക്കിയ മറ്റൊന്നാണ്. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഏറ്റവും നല്ല കൃഷി നടത്തുന്ന കുട്ടിയെ സെലക്ട് ചെയ്തുകൊണ്ട് LP UP ഹൈസ്കൂൾ തലത്തിൽ ബാല കർഷക അവാർഡ് പ്രഖ്യാപിക്കാറുണ്ട്. അതേപോലെ പദ്ധതി വിശദീകരണവും അവലോകനവും ചെയ്യുക എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രധാന കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഓരോ അക്കാദമിക വർഷവും തുടങ്ങുമ്പോൾ ജൂൺ മാസത്തിൽ തന്നെ എല്ലാ രക്ഷിതാക്കളെയും വിളിച്ച് ഈ വർഷം ചെയ്യുന്ന മുഴുവൻ പദ്ധതിയും വിശദീകരിക്കുകയും മാർച്ച് മാസമാകുമ്പോൾ അവ കൃത്യമായി നടന്നോ എന്ന് വിളിച്ച് അവലോകനം ചെയ്യുന്ന ഒരു സംവിധാനം അത് ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ സായാഹ്ന കായിക പരിശീലനം, ഒരുപാട് കായിക താല്പര്യമുള്ള കുട്ടികൾ അവർക്ക് എല്ലാ ദിവസവും 4 മണിക്ക് ശേഷം 5:30 വരെ കായിക പരിശീലനം നടക്കുന്നുണ്ട്. ഇങ്ങനെ വിദ്യാർത്ഥിയുടെ സർവതോന്മുഖമായ വികാസത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതേപോലെ കുട്ടികളിൽ ശാസ്ത്രം പഠിക്കുന്നതോടൊപ്പം ശാസ്ത്രബോധം വളർത്തുക, ചരിത്രം പഠിക്കുന്നതോടൊപ്പം ചരിത്രബോധം വളർത്തുക, അങ്ങനെ കുട്ടികളുടെ കാഴ്ചപ്പാടിൽ അവരുടെ സ്വഭാവത്തിൽ കാതലായ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ട്. 9-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി നർക്കോട്ടിക്സുമായി ബന്ധപ്പെട്ട പ്രത്യേകമായ ബോധവൽക്കരണ പരിപാടി എല്ലാ വർഷവും നടത്തി വരുന്നു. UP ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി അവരുടെ രക്ഷിതാക്കളോടുള്ള ബിഹേവിയറൽ ചേഞ്ചസ് അത് ശ്രദ്ധിക്കുവാനും അതുപോലെ തന്നെ നല്ല രൂപത്തിലേക്ക് മാറ്റം വരുത്തുവാനും വേണ്ടിയുള്ള പ്രത്യേകമായ പരിപാടി നടത്തി വരുന്നു. ഇങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ സ്റ്റാഫിൻ്റെയും അതുപോലെ തന്നെ PTA യുടെയും നാട്ടുകാരുടെയും സന്നദ്ധ സംഘടനകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും എല്ലാം തന്നെ പൂർണ്ണമായ സഹകരണത്തോടെയാണ് നടത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം മികച്ച PTAക്കുള്ള ജില്ലാ PTയുടെ അവാർഡും നമ്മുടെ വിദ്യാലയത്തിന് ലഭിക്കുകയുണ്ടായി. ഇതെല്ലാം പൂർണ്ണമായും ഒരു ടീം വർക്ക് എന്ന നിലയ്ക്കുള്ള പ്രവർത്തനം കൊണ്ടാണ്, ഒരു വ്യക്തിയുടെ മാത്രം പ്രവർത്തനം കൊണ്ട് നടക്കുന്നതല്ല എന്നതുകൂടി ഞാൻ അടിവരായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.